हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण। नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ 14-ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കണ്ടു അല്ലെ. നമ്മള് 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഏത് രീതിയിലായിരിക്കും അല്ലെ. നമ്മള് സത്വഗുണത്തിലുള്ളവര് അവരെ എങ്ങനെയാണ് ജ്ഞാനം കൊണ്ടും ാണ്. രജോ ഗുണത്തിലുള്ളവരെ കാമ്യകർമ്മങ്ങൾ കൊണ്ട് അല്ലെ, കർമ്മങ്ങളാൽ ബന്ധിച്ചിരിക്കുന്നതാണ്. തമോ ഗുണത്തിലുള്ളവരെ അജ്ഞാനം കൊണ്ട്, മതം, അലസത ഇതൊക്കെ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. അപ്പോ നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ശരിക്കും ജീവാത്മാവ് ശാശ്വതനാണ്, ആനന്ദമയനാണ്. പക്ഷെ എന്താ സംഭവം? നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ടുള്ള സംയോഗത്താലാണ് അത് സംഭവിക്കുന്നതിന് അതിന്റെ ആ ഒരു ശാശ്വതത്വം, അല്ലെങ്കിൽ ശാശ്വതത്വം അല്ല, അതിന്റെ നഷ്ടപ്പെടുന്നത്, അതിന്റെ പ്യൂരിറ്റി നഷ്ടപ്പെടുന്നത് അല്ലെ. കാരണം ഈ ത്രിഗുണങ്ങൾ അതിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ത്രിഗുണങ്ങളുടെ ബേസിലാണ് പിന്നെ സംഭവിക്കുന്നത്. അവിടെ നമ്മുടെ സ്വഭാവം വരുന്നതും പ്രവൃത്തി വരുന്നതും വരുന്നത് അങ്ങനെയാണ് നമ്മൾ കണ്ടു. അപ്പൊ ഇന്നത്തെ അധ്യായം 15 പുരുഷോത്തമ യോഗം. പുരുഷോത്തമൻ ഭഗവാനെ കുറിച്ച് പറയാണ്. പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായം 15 പറയുന്നത്. അധ്യായം 15 പുരുഷോത്തമ യോഗം നല്ലൊരു അധ്യായമാണ്. ചെറിയൊരു അധ്യായമാണ് പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ. ഒരു മിനിറ്റ്, എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? ഇല്ലല്ലേ. ഓക്കെ. ഷെയർ ചെയ്തപ്പോ സമയം പിടിച്ചു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഊർധമൂലമധശ്വാകം അശ്വത്ഥം പ്രാഹരവ്യം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവേദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറയാണ് ഇവിടെ, വേരുകൾ മേൽപോട്ട്. ചിന്തിച്ചു നോക്കാം നമ്മള്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയിട്ട് ഒരു മരം, അതിന്റെ പേരെന്താണ്? അക്ഷയമായിട്ടുള്ളൊരു അശ്വത്ഥമുണ്ട്. അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥത്തെ കുറിച്ച്. അശ്വത്ഥം എന്ന് പറഞ്ഞാല് അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത അതിന്റെ വേരുകള് മേൽപോട്ടാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന വൃക്ഷങ്ങളെല്ലാം എങ്ങനെയാണ്? വേരുകള് താഴോട്ടാണ്, ശാഖകള് മുകളിലേക്കാണ്. പക്ഷെ ഈ വൃക്ഷത്തിന്റെ വേരുകള് മേൽപോട്ടും ശാഖകള് കീഴ്പോട്ടുമാണ്. അങ്ങനെ ഒരു അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥമാണ് അരയാൽ എന്ന് പറഞ്ഞ. അരയാലുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങള്. ആ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളും. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനും ആരാണ്? വേദജ്ഞനാണ്. അപ്പൊ അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാകുന്നു എന്ന് പറയാണ്. അപ്പോ ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? അശ്വത്ഥം എന്ന് പറഞ്ഞ ഒരു അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാം, നമ്മൾ ഈ വേദ പഠനത്തെ കുറിച്ചില്ല, വേദങ്ങളെ കുറിച്ചാണ്. വേദമന്ത്രങ്ങളാണ് ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞു. നമ്മളെല്ലാ വേദ പഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാ വേദ പഠനത്തിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശം തന്നെ ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. എന്തിനെയാണ്? ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കുന്നില്ല. കാരണം ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇത്. കാരണം ഈ ഭൗതിക ലോകത്തിലെ ഈ വൃക്ഷത്തിന് അതിരുകളില്ല. ഇതിൽ ആസക്തിയായി കഴിഞ്ഞാൽ നമുക്ക് മോചനവും ഉണ്ടാകില്ല. ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ ഒരാൾക്ക് കൃഷ്ണാവബോധത്തോടെ വേദജ്ഞൻ എന്ന് വെച്ചാൽ വേദങ്ങളിൽ എന്തിനേക്കാണ് നയിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, അല്ലെ? അപ്പോ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ആരാകാൻ സാധിക്കും? വേദജ്ഞനാകാനായിട്ട് സാധിക്കുമെന്ന് പറയണം. അപ്പൊ നമ്മൾ ഈ വൃക്ഷത്തെ കുറിച്ചാണ് പറഞ്ഞത്. വേരുകള് മുകളിലോട്ടും ശാഖകള് താഴോട്ടുമായിട്ടുള്ള ആ വൃക്ഷം, അത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ആരും കണ്ടിട്ടില്ല. ഈ വൃക്ഷം നമ്മള് തടാകക്കരയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു വൃക്ഷം ഉണ്ടെങ്കിൽ ആ വൃക്ഷത്തിന്റെ എന്ത് കാണാൻ സാധിക്കും? അവിടെ പ്രതിച്ഛായ, അല്ലെ? നമുക്ക് അതിൽ ആ വെള്ളത്തിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ശരിക്കും ഈ ലോകത്ത്, ഭൗതിക ലോകത്തിൽ നമ്മൾ ഇങ്ങനെ വേരുകള് മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ഒരു വൃക്ഷം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആധ്യാത്മിക ലോകത്തില് എങ്ങനെയാണ് വൃക്ഷം? ആധ്യാത്മിക ലോകത്തിൽ ഇങ്ങനെയാണ്. ആധ്യാത്മിക ലോകത്തിൽ കാണുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത് ഈ ഭൗതിക ലോകത്ത് കാണുന്നത്. അപ്പൊ ആധ്യാത്മിക ലോകത്ത് വൃക്ഷം എങ്ങനെയാണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ് കാണപ്പെടുന്നത്. അതിന്റെ പ്രതിഫലനാണ് എവിടെ കാണുന്നത്? ഭൗതിക ലോകത്ത്. അപ്പൊ വേരുകൾ താഴും ശാഖകൾ മേലോട്ടും കാണപ്പെടുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ നിഴല്, ഈ വൃക്ഷത്തിന്റെ എന്താണ് പറയുന്നത്? നിഴല് സ്ഥിതി ചെയ്യുന്നത് തൃഷ്ണയിലാണ്. ഈ വൃക്ഷത്തിന്റെ നിഴൽ എന്താണ്? തൃഷ്ണ എന്ന് വെച്ചാൽ ആഗ്രഹം. കാരണം നമ്മൾ പറഞ്ഞു ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃഷ്ണയിലാണ്, ആഗ്രഹങ്ങളിലാണ് ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖാ ഗുണപ്രവൃത്താ വിഷയപ്രവാളഃ അതശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് അതെങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ് എന്ത്? ഈ വൃക്ഷത്തിന്റെ ശാഖകൾ. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ്. ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് താഴോട്ടിറങ്ങുന്ന വേരുകളുണ്ട്. അവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഈ വൃക്ഷത്തിനെ പോഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെ പോഷിപ്പിക്കുന്നതിന്. ഇതിനെ താഴോട്ടും മേലോട്ടും ഇറങ്ങുന്ന എന്തുണ്ട്? താഴോട്ടും മേലോട്ടും ഇറങ്ങുന്നതാണ്, അല്ലെ? പോഷിപ്പിക്കപ്പെട്ട് ഇതിന്റെ ശാഖകൾ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിൽ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. അതാണെങ്കിലോ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്ത്? ഈ വൃക്ഷത്തിന്റെ വേരുകള്. അപ്പൊ നമുക്കറിയാം സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം കിട്ടുന്നത് എവിടെ നിന്നാണ്? ജലത്തിൽ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണ് കിട്ടുന്നത്. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത്. ന രൂപമസ്യ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ
തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥാ പ്രവൃത്തി പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നെത്തിയാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പുകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. നമുക്ക് ഇതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. കാരണം ഈ വൃക്ഷത്തിന്റെ നമുക്ക് പറഞ്ഞു തുടങ്ങുന്നത് എവിടെ നിന്നാണ്? വേരുകൾ മുകളിൽ നിന്ന്, അല്ലെ, മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും. അപ്പോ നമ്മുടെ മുകളിലുള്ള ലോകങ്ങളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അതായത് ബ്രഹ്മലോകത്ത് നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്താണ്, അതിന്റെ ശാഖകൾ മാത്രമേ കാണുന്നുള്ളൂ, വേരുകൾ മുകളിലാണ്. അപ്പൊ നമുക്ക് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഭൗതിക ലോകത്തല്ല, ഭൂലോകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിന്റെ ആരംഭം നമുക്ക് കാണാൻ സാധിക്കില്ല, അവസാനവും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇത് തുടങ്ങുന്നത് ഇപ്പൊ ബ്രഹ്മലോകത്തു നിന്നാണ് തുടങ്ങുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആരംഭം എവിടെയാണ്? ബ്രഹ്മലോകത്തിലാണ്. അപ്പൊ ഈ ഭൂലോകത്തിൽ നമുക്ക് ഇതിന്റെ ആരംഭം കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതിന്റെ ശാഖകൾ വീണ്ടും താഴോട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ ഇതിന്റെ അവസാനം എവിടെയായിരിക്കും വരാ? ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ. അപ്പൊ അതിന്റെ അവസാനം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഈ വൃക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? വേരുറച്ചുയർന്ന് ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് എന്ത് ചെയ്യണം? ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചു വരേണ്ടാത്തത് ആ ദിവ്യപാദം പൂജി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മള് അന്വേഷിച്ചു പോയാല് ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, നമ്മളിപ്പോ നമ്മളെ പറ്റി അന്വേഷിച്ചു പോയാൽ എങ്ങനെയാണ്? ഞാൻ ആരാണ്? ഞാൻ എന്റെ പിതാവിന്റെ പുത്രനാണ്. പിതാവ് വേറൊരാളുടെ പുത്രനാണ്. അങ്ങനെ വേറൊരാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ നമ്മൾ എവിടെ എത്തും? ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലെത്തും. പിന്നെ ഭഗവാനിലെത്തും. ഇവിടെ അവസാനിക്കും അന്വേഷണം. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷങ്ങളോടുള്ള ബന്ധനം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പോ ഈ വൃക്ഷത്തെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ആരംഭം നമുക്ക് മനസ്സിലാവണം. എന്താണ്? നമുക്കിത് ഈ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം അന്വേഷിക്കാൻ, ഈ വൃക്ഷത്തിന്റെ ആരംഭത്തെ കുറിച്ച് അറിയാനായിട്ട്. അങ്ങനെ ഈ വൃക്ഷത്തിന്റെ ആരംഭത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തുണ്ടാവില്ല? മായികമായ നിഴലിനോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. കാരണം എന്താണ്? നമുക്ക് ആ വൃക്ഷത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? നമ്മുടെ ഉപരിലോകങ്ങളിൽ നിന്നാണ് തുടക്കം, അല്ലെ? അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട്, ഭഗവാനെ കുറിച്ചായ അറിവുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം നമ്മൾ എന്തറിയാനായിട്ട്? ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? മായികമായ നിഴലിനോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ഈ ജ്ഞാനം കൊണ്ട്, ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു ജ്ഞാനം, ആ ജ്ഞാനം കൊണ്ട് മായാവൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. നിർമാനമോഹാജിർ സംഘദോഷ ആധ്യാത്മനിത്ത വിനിവൃത്ത കാമ ദ്വന്ദ്വിമുക്ത സുഖദുഃഖ സംചേർഗച്ഛന്ത്യമൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുഃസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക പ്രകൃതിയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുക. എന്താ പറയണത്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. 3 കാര്യങ്ങൾ പറഞ്ഞു, അല്ലെ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. ഈ ദോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായ ആഗ്രഹത്തിൽ പെടാതെ സനാതന തത്വത്തെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവൻ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ നമ്മൾ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് വേണം? ദോഷങ്ങളിൽ നിന്ന് മാറണം. ഒന്ന് മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. പിന്നെ
എന്നിട്ട് സനാതന തത്വത്തെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖങ്ങളുടെ ദ്വന്ദ്ങ്ങളിൽ പെടാതെ നമ്മൾ എന്ത് ചെയ്യണം, വിഭ്രാന്തരാകാതെ ഭഗവാന് സ്വയം സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ശാശ്വതമായ ഭഗവത് സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ഈ ശ്ലോകം വരെ നമ്മൾ കണ്ടത് എന്താണ്? ഭൗതികത ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയകളെ കുറിച്ചാണ് ഇനി അങ്ങോട്ട് വിവരിക്കാനായിട്ട് പോകുന്നത്. ഇതുവരെ നമ്മൾ കണ്ടതിന് വ്യത്യസ്തമായിട്ട് ഇനി ഇതുവരെയുള്ള ശ്ലോകങ്ങള് നമ്മളോട് എന്താ പറഞ്ഞത്? ഭൗതികമായ ക്ലേശങ്ങളിൽ നമ്മൾ പറഞ്ഞു വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതുവരെ നമ്മളെ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ മുക്തി നേടാം, അതിനുള്ള പ്രക്രിയകളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നേടാൻ സാധിക്കും. ഇനിയുള്ള ശ്ലോകത്തില് പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. 6ാമത്തെ ശ്ലോകം തൊട്ട് പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. തത്ഭാസയതോ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്യത്വാ ന നിവർത്തന്തെ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ പരമമായ എന്റെ സ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ എങ്ങനെയാണ്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിസാണ് അവിടെ പ്രകാശം പരത്തുന്നത്. അങ്ങനെ അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ പരമമായ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർക്ക് എവിടേക്ക് വരേണ്ടി വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. മാമേ വംശോ ജീവലോകേ ജീവഭൂതാ സനാതന മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തകളും. ഭക്തമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവാത്മാക്കളും എന്റെ ശാശ്വതാംശമാണ്. അപ്പൊ ബദ്ധമായ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ആര്? ഈ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിലും കണ്ടു അല്ലെ? കാരണം അഹം ബീജ പ്രദാപിത, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് നമ്മൾ കണ്ടു. പിന്നെ ഇതേപോലെ തന്നെ ഇപ്പൊ പറയാണ് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ തന്നെ ശാശ്വത അംശങ്ങളാണ്. അപ്പൊ ജീവാത്മാവിന്റെ വ്യക്തിത്വത്തെ വെളിവാക്കുന്ന ശ്ലോകമാണിത്. ഭഗവാന്റെ തന്നെ അംശമാണെന്ന് പറയുകയാണ്. അപ്പൊ ജീവാത്മാവിന്റെ വ്യക്തിത്വത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പക്ഷെ എന്താണ് ഇവിടെ പറയുന്നത്? ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് എന്താണ്? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷെ എങ്കിലും എന്താണ്? ഭഗവാന്റെ തന്നെ ശാശ്വത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ഉദാഹരണം നമ്മൾ പറഞ്ഞതാണ് തീയിൽ നിന്ന് തീപ്പൊരി മാറിപ്പോണത് അല്ലെ? ആളിക്കത്തുന്ന തീയിൽ നിന്ന് തീപ്പൊരി പൊങ്ങുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ആ തീയിന്റെ ഗുണങ്ങൾ ആ തീപ്പൊരിക്ക് ഉണ്ടാവും, പക്ഷെ അളവിൽ വ്യത്യാസമായിരിക്കും. നമ്മൾ സമുദ്രത്തിലെ ജലവും കയ്യിൽ എടുക്കുന്ന കുറച്ച് ജലവും തമ്മിൽ പറഞ്ഞു. അപ്പൊ ആ തീ പിന്നെ അതെന്ത് സംഭവിക്കും? അത് അണഞ്ഞു പോകുന്നത് അല്ലെ? അത് അണഞ്ഞു പോകും. അതായത് ഭഗവാന്റെ അടുത്ത് നിന്ന് അത് മാറിക്കഴിയും. ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് അതിന് എന്തുണ്ടാകണത്? ആ സച്ചിദാനന്ദ സ്വരൂപം, സച്ചിദാനന്ദ ശാശ്വതമായിട്ടുള്ള രൂപം ശാശ്വതനും പിന്നെ അതുപോലെ തന്നെ എന്താണ് സച്ചിദാനന്ദം ഉണ്ടാകുന്നത്, ആനന്ദം ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നിന്ന് മാറുന്നതോടു കൂടി എന്ത് സംഭവിക്കുകയാണ്? അതിന് സംയോഗം ഉണ്ടായിട്ട് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സംയോഗം കൊണ്ട് അത് ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മള് എന്താ പറയണത്? തീയിനായിട്ട് കമ്പയർ ചെയ്യുമ്പോ ഈ തീയിൽ നിന്ന് തീപ്പൊരി തെറിക്കുമ്പോ എന്താണ്? ആ തീപ്പൊരിക്ക് തീയിന്റെ അതേ ഗുണം അതിലുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞ പതുക്കെ അതെന്ത് സംഭവിക്കാണ്? അത് അണഞ്ഞു പോകാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മൾ ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്താണ്? നമുക്ക് ഭഗവാന്റെ പോലെ തന്നെ എല്ലാ ഗുണങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളെ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാലോ നമ്മളത് മറന്നു പോകാണ്. നമ്മളെ ശാശ്വതത്തെ കുറിച്ച് നമ്മളെ കുറിച്ച് നമ്മൾ മറന്നു പോകാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ഒരു ബന്ധം. അത് തന്നെയാണ് ഇവിടെ നിന്ന് തീയിൽ നിന്ന് തീപ്പൊരി. പക്ഷെ ഗുണങ്ങൾ ഉണ്ടാകാം, പക്ഷെ എന്തുണ്ടാവില്ല? അളവിൽ വ്യത്യാസമായിരിക്കും. അത് തന്നെയാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ശരീരം യഥ വാപ്നോതി
യച്ഛാപ്യാത്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അതുപോലെ എന്ത് ചെയ്യാണ്? ജീവിതത്തിന്റെ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. ഒരേ തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിൽ ശരീരം സ്വീകരിക്കും. അങ്ങനെ എന്ത് ചെയ്യും? ഒരു ശരീരം വിട്ട് അടുത്ത ശരീരം സ്വീകരിക്കും. എപ്പോഴാണ് ആ ശരീരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു ശരീരം അവിടെ വിട്ട് അടുത്ത ശരീരം സ്വീകരിക്കുക. അതായത് നമുക്ക് രണ്ട് ശരീരം ഉണ്ട്, ഒന്ന് സ്ഥൂല ശരീരവും ഒന്ന് സൂക്ഷ്മ ശരീരവും. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമുക്ക് അറിയാത്ത ശരീരമാണ്. സ്ഥൂല ശരീരമാണ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ ശരീരം, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം. നമ്മൾ മരണപ്പെടുമ്പോൾ എന്താണ്? ഈ സ്ഥൂല ശരീരം ഇവിടെ നശിപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഈ 3 കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ സൂക്ഷ്മ ശരീരം പോകുന്നത്. അതാണ് ഇവിടെ മനസ്സിലാക്കാം നമുക്ക്. ശരീരം യഥവാപ്നോതി യച്ഛാപ്യാത്രാമതീശ്വര. ഇത് പറഞ്ഞത് അല്ലെ. ശ്രോതം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇപ്രകാരം നമ്മൾ പറഞ്ഞില്ലേ, 2 ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും. ഈ സ്ഥൂല ശരീരമാണ് എന്ത്? നമ്മൾ പിന്നീട് സ്ഥൂല ശരീരം എന്ത് സംഭവിക്കുകയാണ്? നശിച്ചു പോകാണ് നമ്മുടെ. അങ്ങനെ പിന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? മറ്റൊരു സ്ഥൂല ശരീരം സ്വീകരിക്കുകയാണ്. പിന്നെ ആ ശരീരം സ്വീകരിച്ച് അവിടെ എന്തുണ്ടാവും? ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും. ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണ്? വീണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങും. അപ്പൊ ഇവിടെ നമ്മള് സ്ഥൂല ശരീരം ഉപേക്ഷിച്ചോ അതിനുശേഷം അടുത്തൊരു സ്ഥൂല ശരീരം സ്വീകരിക്കും. ആ ശരീരത്തിൽ നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രിയങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ സ്വീകരിച്ച് ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ കുറിച്ച് നമുക്ക് വീണ്ടും ആസ്വദിക്കാനായിട്ട് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ വേറൊരു ശരീരം കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യാണ്? അവിടെയും ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ഇന്ദ്രിയാസ്വാദനം തുടർന്നുകൊണ്ടേയിരിക്കും. ഉത്ക്രാമന്തം സ്ഥിതം വാപി പുഞ്ചാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നതെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം സാധിക്കും. അപ്പോ എങ്ങനെയാണ് ജീവാത്മാവ് ശരീരം വിട്ടുപോകുന്നത്? അതിന്റെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതു തരം ശരീരത്തെ സ്വീകരിക്കുന്നു, ഇതൊന്നും ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ജീവാത്മാവ് ഒരു ശരീരം വിട്ടുപോകുന്നത് എങ്ങനെയാണ്? പിന്നെ അത് മാത്രമല്ല, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരീരം എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ പ്രവർത്തികൾ വരുന്നത്, അപ്പൊ ഏത് ശരീരത്തെയാണ് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ശരീരത്തെയാണ് സ്വീകരിക്കുന്നത്, ഇതൊന്നും ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം, ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, ശരീരത്തെ കുറിച്ചുള്ള ജ്ഞാനം, ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് അവർക്ക് മനസ്സിലാകുള്ളൂ. അല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യതന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. എങ്ങനെയുള്ളവർക്ക് ഇത് അറിയാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് എപ്പോഴും. എന്നിട്ട് അതീന്ദ്രിയവാദികൾക്ക്, എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനായിട്ട് കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക്, അതേപോലെ തന്നെ മനോവികാസം പ്രാപിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് നടക്കുന്നതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷെ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് എപ്പോഴും എന്താണ് പറയാ, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി യത്നിച്ചിരിക്കുന്നവർക്ക്, അതീന്ദ്രിയവാദികൾക്ക് എളുപ്പത്തിൽ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
യഥാദിത്യഗതം തേജോ ജഗദ്ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നതാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ അന്ധകാരത്തേക്ക് മാറ്റി നീക്കി അതിനെ ശോഭാനമായമാക്കുന്ന സൂര്യന്റെ തേജസ്, നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തില് പ്രകാശം പരത്തുന്ന ആരാണ്? സൂര്യനാണ് അല്ലെ. ആ സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. മാത്രമല്ല ചന്ദ്രന്റെയും അഗ്നിയുടെയും എല്ലാം തേജസ്സുകളും എവിടെ നിന്നാണ്? എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് പറയാണ്. അപ്പൊ എല്ലാവരുടെയും ആ തേജസ്, ആ പ്രകാശം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ തേജസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഭൂതാനി ധാരയാമ്യാഹം മോജസ ഉഷ്ണാമി ചൗഷതി സർവ സോമോ ഭൂതോരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂക്കി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരഹസ്യം പകരുന്നു. അപ്പോ ഞാൻ എന്ത് ചെയ്യാണ്? ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂക്കിക്കൊണ്ട് അവയെ എല്ലാം എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തില് ഭഗവാൻ എന്ത് ചെയ്യാണ്? എല്ലാത്തിനെയും ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂക്കിക്കൊണ്ട് ഇതിനൊക്കെ ഭഗവാന്റെ എന്താ പറയാ ഭ്രമണപഥത്തില് അല്ലെങ്കിൽ എന്താ പറയാ പരവ്യോമത്തില് നിലനിർത്താനായിട്ട് ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂക്കി ഭഗവാന്റെ ശക്തി കൊണ്ട് ഭഗവാൻ ഇതിനൊക്കെ ഭ്രമണപഥത്തില് അതല്ലെങ്കിൽ എന്താണ് പരവ്യോമത്തില് നിലനിർത്താണ് ചെയ്യുന്നത്. മാത്രമല്ല ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ചന്ദ്രപ്രകാശം എന്തിനാവശ്യമാണ്? ഈ സസ്യങ്ങളുടെ പോഷണത്തിന് അതിന് സ്വാദ് വരുത്താനായിട്ട് നമുക്ക് എന്താവശ്യമാണ്? ചന്ദ്രപ്രകാശം ആവശ്യമാണ്. ആ കൃഷ്ണന്റെ കരുണ കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? ഇതെല്ലാം സാധിക്കുന്നത്. കാരണം ചന്ദ്രന്റെ ഈ നിലാവ് എല്ലാ സസ്യങ്ങൾക്കും ആവശ്യമാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ അത് മാത്രല്ല അഹം വൈശാനരോ ഭൂതോ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. സകല ജീവികളിലുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഇപ്പോ നമുക്കറിയാം, നമുക്ക് ഈ ഭൗതിക ലോകത്ത് സൃഷ്ടി നടത്തും. നമുക്ക് ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും ഭൗതിക ലോകത്ത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഭഗവാൻ കാരണം കൊണ്ടാണ് നമുക്ക് അതൊക്കെ കിട്ടുന്നത്. നമ്മളെ ചുറ്റും നമുക്ക് കഴിക്കാനായിട്ട്, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം മാത്രമല്ല തരുന്നത് ഭഗവാൻ. എന്താണ്? ദഹനാഗ്നിയായിട്ട് പ്രവർത്തിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ സകല ജീവികളിലും ദഹനാഗ്നി ഉണ്ട്. ആ ദഹനാഗ്നിയായിട്ട് പ്രവർത്തിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളും ദഹിപ്പിക്കുന്നു. അപ്പൊ ദഹനാഗ്നിയായിട്ട് വർദ്ധിപ്പിക്കുന്നത് ഭഗവാൻ തന്നെ. ചിന്തിക്കാൻ മനസ്സിലാക്കും അല്ലെ? ദഹനം നമുക്ക് ദഹിക്കാനായിട്ട്, നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാതെ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ഡെയിലി നമ്മൾ ഭക്ഷണം കഴിക്കാൻ അത് ദഹിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അസുഖങ്ങൾ ഉണ്ടാവും. അതൊന്നും ഇല്ലാതെ നമ്മൾ ആ ദഹനം കറക്റ്റ് ആയിട്ട് നടക്കാൻ വേണ്ടിട്ട് ആരാ സഹായിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയുടെ വൈശ്വാനരന്റെ അഗ്നിയായിട്ടാണ് ഭഗവാൻ അതില് വർത്തിക്കുന്നത്. എന്നാണ് വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയാണ് ആര്? ഭഗവാൻ ഇവിടെ ആ വൈശ്വാനരന്റെ അഗ്നിയായിട്ട് എന്ത് ചെയ്യാണ്? ദഹനത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് 4 തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ പൊതുവെ കഴിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് വിഴുങ്ങേണ്ടത്, ഒന്ന് ചവച്ചിറക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെന്താണ്? വലിച്ചൂറ്റി നക്കി കഴിക്കേണ്ടത്. അപ്പൊ ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ എല്ലാം ദഹിപ്പിക്കാനുള്ള ദഹനാഗ്നിയായിട്ട് വർത്തിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ അഗ്നിയുടെ പേരാണ് വൈശ്വാനരൻ. വൈശ്വാനരൻ എന്ന് പറഞ്ഞൊരു അഗ്നിയായിട്ടാണ് ഭഗവാൻ ഇവിടെ വർത്തിക്കുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്താ സ്മൃതി ജ്ഞാനമപോഹനം വേദൈശ്യ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത്വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നും ഉളവാകുന്നത്. അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്.
അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. പരമാത്മാ രൂപത്തില് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട ഓർമ്മസ്മരണ ശക്തി തരുന്നതും ജ്ഞാനശക്തി തരുന്നതും മറവി ശക്തി തരുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് വേണ്ട സ്മരണ, നമുക്ക് എന്തെങ്കിലും കാര്യം ഓർക്കണമെങ്കിൽ ഓർക്കാനുള്ള ശക്തി തരുന്നത് ഭഗവാൻ തന്നെയാണ്. മറക്കാനുള്ള ശക്തി തരുന്നത് ഭഗവാനാണ്. പിന്നെ ജ്ഞാനം തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, എല്ലാതും ഉളവാകുന്നതും ഭഗവാനിൽ നിന്ന്. പിന്നെ എല്ലാതും എന്താണ്? വേദങ്ങളും എല്ലാതും ഭഗവാനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതാണ് പറയുന്നത്, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്താസ്മൃതി ജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈര അഹമേവ വേദ്യോ വേദാന്ത കൃത് വിദേവ ചാഹം. അപ്പൊ എല്ലാ വേദങ്ങൾ ഉണ്ടാക്കിയതും എല്ലാത്തിന്റെയും ലക്ഷ്യം അൾട്ടിമേറ്റ് എന്താണ്? ഭഗവാൻ തന്നെ. ഭഗവാനാണ് എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം. അപ്പൊ നമുക്ക് സ്മരണയായിട്ട്, നമ്മളിലെ സ്മരണയായിട്ട് നിൽക്കുന്നതും ജ്ഞാനമായിട്ട് നിൽക്കുന്നതും മറവിയായിട്ട് നിൽക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നിവിടെ പറയാണ് നമ്മൾക്ക്. അപ്പൊ ഈ സ്മരണശക്തി, പിന്നെ അതുപോലെ തന്നെ ജ്ഞാനശക്തി, മറവി ശക്തി, പിന്നെ തീക്ഷണാശക്തി, ഇതൊക്കെ ഭഗവാന്റെ ശക്തികളാണ്. ഭഗവാൻ തന്നെ ഈ ഓരോ ശക്തികളായിട്ട് ഭഗവാൻ നമ്മളില് വർത്തിക്കുകയാണ് ചെയ്യുന്നത്. ദാവി മൗപുരുഷ ലോകേ ക്ഷരാക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ട് വിധം. ഇനി എന്താ പറയുന്നത്? രണ്ട് തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഒന്ന് തെറ്റ് പറ്റുന്നവര്, രണ്ടാമത്തെ തെറ്റ് പറ്റാത്തവര്. തെറ്റ് പറ്റുന്നവരാരാണ്? ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും എങ്ങനെയുള്ളവരാണ്? തെറ്റ് പറ്റുന്നവരാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളോ തെറ്റ് പറ്റാത്തവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിച്ചത്. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും തെറ്റ് പറ്റുന്നവരാണ്. ആത്മീയ ജീവിതത്തിലാണെങ്കിൽ ഇത് തെറ്റ് പറ്റാത്തവരാണ്. രണ്ട് തരത്തില്, ഒന്ന് തെറ്റ് പറ്റുന്നവര്, ഒന്ന് തെറ്റ് പറ്റാത്തവര്. അപ്പൊ ഭഗവാന്റെ ലോകത്തുള്ള ജീവാത്മാക്കള് അവർക്ക് തെറ്റ് പറ്റാത്തവരാണ്. ഉത്തമ പുരുഷ സ്തന്യ പരമാത്മേത്യുദാഹൃത്യാഹ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യേ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഞാൻ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ തെറ്റുപറ്റുന്നതും തെറ്റുപറ്റാത്തതുമായിട്ടുള്ള 2 തരം പുരുഷന്മാരുണ്ട്. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ എന്താ പറയാ, ശ്രേഷ്ഠനാണ്. ഇവരിൽ നിന്ന് ശ്രേഷ്ഠനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള പരമപുരുഷനായ പരമാത്മാവായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവരെ പുലർത്തിപ്പോരുന്ന ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആധ്യാത്മിക ലോകത്തിലാകട്ടെ ഭൗതിക ലോകത്തിലാവട്ടെ എല്ലാവരും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പൊ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എങ്ങനെയുള്ളവരായിരിക്കും? മുക്തി നേടിയവരായിരിക്കും. ഭൗതിക ലോകത്തിലുള്ളവര് അങ്ങനെ ആയിരിക്കില്ല. അതാണ് വ്യത്യാസം വരുന്നത്. പിന്നെ എന്താണ് പറയുന്നത്? നമുക്ക് ഭൗതിക ലോകത്തില് നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്താണ്? ജനനം വരുന്നുണ്ട്, വളർച്ച, സ്ഥിതി, സംഹാരം, ഇതൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ആധ്യാത്മിക ലോകത്തിലാണെങ്കിലോ അങ്ങനെ ഒരു മാറ്റേ സംഭവിക്കുന്നില്ല. നമ്മുടെ ശരീരം തന്നെ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. യസ്മാദക്ഷര അതീതോ യസ്മാദക്ഷരമതീതോ ഹമാക്ഷരാദപി ചോത്തമ അദോസ്മി ലോക വേദേച്ച പ്രതിദാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഞാൻ. പിന്നെ എല്ലാ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും എല്ലാത്തിനും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാൻ എന്താ വിളിക്കുന്നത്? ഏറ്റവും ഉത്തമൻ എന്ന് വിളിക്കുന്നു. കാരണം ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാനെ ലോകരും ജനങ്ങളും എല്ലാവരും എന്ത് വിളിക്കുകയാണ്? പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. യോമാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അപ്പൊ ഭഗവാനെ
കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയവർക്ക് ആരെ കുറിച്ചും അറിയാൻ സാധിക്കും? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർക്ക് എല്ലാം അറിയുന്നവരാണ്. കാരണം അവരെന്താണ്? അവര് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കിയവരാണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ എന്ത് വേണം? ഭഗവാൻ ആരാണെന്ന് നിസ്സംശയം അറിയണം. സംശയമില്ലാതെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സംശയം ഇല്ലാതെ അറിയണം എല്ലാവർക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇത മുക്തം മയാനഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഇവിടെ അനഘ എന്ന് പറഞ്ഞ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പൂർണ്ണത കൈവരും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇത് അറിയുന്നവരാരാണ്? ബുദ്ധിശാലികളാണ്, അവരുടെ പ്രയത്നവും പൂർണ്ണത കൈവരും. അപ്പൊ ഭഗവാൻ ഈ ഉപദേശിച്ച് തന്ന ഈ ജ്ഞാനം അത് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഈ ഉപദേശിച്ച് തന്നത്. അപ്പൊ ഇത് അറിയുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും. അപ്പൊ അവരുടെ പ്രയത്നങ്ങൾക്ക് കൂടുതൽ പൂർണ്ണത കൈവരികയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയുന്നൂടെ ഞാനിവിടെ ഉപദേശിച്ച് തന്ന അനഘ, മയാനഘ എന്നാ പറയുന്നത്. അനഘ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാപരഹിത, പാപരഹിതനായ അർജുനനെ വിളിക്കാണ് പാപരഹിത. അപ്പൊ ഞാൻ നിനക്ക് ഇപ്പൊ ഉപദേശിച്ച് തന്ന ഈ ഒരു ജ്ഞാനം വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ പറയുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ളവര് ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യും. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനം നിരതരായിരുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴി. അപ്പൊ ഭഗവാന്റെ കുറിച്ചുള്ള ഒരു പരമസത്യം മനസ്സിലാക്കി കഴിഞ്ഞാല് അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് എന്തൊഴിയാൻ സാധിക്കും? പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴിയാനായിട്ട് സാധിക്കും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ആ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? ഭഗവാന്റെ ആ തത്വശാസ്ത്രം മനസ്സിലാക്കിയവർക്ക്. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവം ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് ജ്ഞാനം നേടാനുള്ള ഒരു പ്രക്രിയ, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുടെ സേവനം. ആ ഭക്തി സേവനത്തിൽ നമുക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായ മാലിന്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭക്തി സേവനത്തില് ഭൗതികമായ മാലിന്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരേ ഒരു ലക്ഷ്യം എന്തായിരിക്കും? ഭഗവാന്റെ സേവനം മാത്രം. ഭഗവാന്റെ സേവനം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനവും ആധ്യാത്മികമാണ്. അതുകൊണ്ട് അത് രണ്ടും എങ്ങനെയാണ്? ഒന്ന് തന്നെയാണ്. പക്ഷെ ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് ആരുടെ പെർമിഷൻ ആവശ്യമാണ്? അന്തരംഗ ശക്തിയിലൂടെ. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞ രാധാറാണിയുടെ പെർമിഷനിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ രാധാറാണിയുടെ പെർമിഷൻ ആവശ്യമാണ്. രാധാറാണി എന്ന് പറയുന്നത് ഇവിടെ അന്തരംഗ ശക്തിയാണ് രാധാറാണി എന്ന് പറയുന്നത്. അപ്പൊ അന്തരംഗ ശക്തിയുടെ സഹായം കൊണ്ട് മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവതി സേവന അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ബുദ്ധിമാനാകാനായിട്ട്, വിശുദ്ധമാകാനായിട്ട് ഏതൊരാളും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യണം. കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവത് സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് കൃഷ്ണാവബോധം ഉൾക്കൊള്ള ഭഗവത് സേവനം അനുഷ്ഠിച്ചുകൊണ്ട് വിശുദ്ധനാകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ബുദ്ധിമാന്മാര് അല്ലെങ്കിൽ വിശുദ്ധനാകാനായിട്ട് ഏതൊരാളും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യണം, ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാളെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? അയാൾ ചിലപ്പോ ബുദ്ധിമാനായിരിക്കും, പക്ഷെ അയാൾ അതിലേക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല നമുക്ക്.
അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഇപ്പൊ നമ്മൾ ഭയങ്കര എഡ്യൂക്കേഷൻ ഒക്കെ നേടി, നമുക്ക് ഭയങ്കര ക്വാളിഫിക്കേഷൻ ആണ് നമുക്ക്, അങ്ങനെയാണ്. പക്ഷെ ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ല, അയാൾക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യവും ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആ ബുദ്ധിമാനെന്നോ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. നേരെ മറിച്ച് വളരെ പാവപ്പെട്ട ഒരു മനുഷ്യൻ, വസ്ത്രമൊക്കെ കീറി അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ മാത്രം ശരണം എന്ന് പറഞ്ഞ് എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ് അല്ലെ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളെ വേഷത്തിലോ ചിലപ്പോ നല്ല ഡ്രസ്ഡ് ആയിരിക്കും, വെൽ ഡ്രസ്ഡ് ആയിരിക്കും, ആ ഒരു രീതിയിൽ നമ്മൾ വേഷത്തിലോ ഒന്നല്ല കാര്യം. എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അല്ല നമ്മൾ അത് ചെയ്യാതെ, നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ നമ്മൾ എന്ത് ചെയ്യണ, നമ്മള് ഇതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ, നമുക്ക് ഭക്തിയുടെ സേവനത്തിലും ഏർപ്പെടുന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എന്തായിട്ട് പറയാൻ സാധിക്കില്ല? നമ്മൾ ബുദ്ധിമാനാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ബുദ്ധിമാനാണെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പൊ ആ വ്യക്തിക്ക് ഭൗതികമായ ലോകത്ത് ഒരു വിവരം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ഒരു നോളജ് ഉണ്ടാവണമെന്നില്ല, അയാൾ പക്ഷെ ബുദ്ധിമാനാണ്. നേരെ മറിച്ച് ബുദ്ധിമാനാണെന്ന് നമ്മൾ പറയുന്ന ഒരു വ്യക്തി ഭയങ്കര ക്വാളിഫൈഡ് ആണ്, പക്ഷെ ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ അയാൾ എന്താണ്? പൂജ്യം, വലിയ സീറോ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമ്മൾ കണ്ട പിക്ചർ കുചേലന്റെ പിക്ചറാണ് അല്ലെ, സുധാമയുടെ പിക്ചറാണ് നമ്മൾ കണ്ടത്. ഭാഗമായിട്ടുള്ളൊരു അത്രയും ദരിദ്ര ബ്രാഹ്മണൻ, ബാഹ്യമായ ഒരു ഇതല്ല നോക്കുന്നത്. ഭഗവാൻ സുധാമയെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക ചെയ്യുന്നത്. എന്തുകൊണ്ടാണത്? കാരണം നമ്മൾ പറഞ്ഞു, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ, ഭഗവാനെ തത്വത്തിൽ അറിഞ്ഞൊരു വ്യക്തി ബുദ്ധിമാനാണ്. അല്ലാത്തവര് എന്താണ്? പ്രഥമ ദൃഷ്ടിയ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നിയെങ്കിലും അയാൾ ബുദ്ധിമാനല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു ഉദാഹരണം കൂടിയാണ് ആര്? സുധാമ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എവിടെയാ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. ഇവിടെ അറിയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഉപമിച്ചത്? ഭൗതിക ബന്ധങ്ങളോട്. വരയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭൗതിക ബന്ധങ്ങളോട്. ഭൗതിക ബന്ധങ്ങളാണത്, ഭൗതിക ബന്ധങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം ഭൗതിക ബന്ധങ്ങളിലാണെങ്കിൽ നമ്മൾ എന്താണ്? കെട്ടിപിഴഞ്ഞ് കിടക്കാണ് അല്ലെ, ഒരെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം ഇങ്ങനെ നമ്മള് സഹായിച്ചും ചെയ്തു ഇരിക്കേണ്ടി വരും. എന്നിട്ട് ലാസ്റ്റോ നമുക്ക് അതിനെ ഫലമില്ല എന്ന് മാത്രമല്ല, അവരത് നമ്മള് ചെയ്യുന്ന രീതിയിൽ അത് എടുക്കണം എന്നുണ്ടാവില്ല. ഭൗതികമായ ബന്ധങ്ങളോട്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങളിൽ നിന്നാണ് പോഷണം ലഭിക്കുന്നത്. 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? 5 ഭഗവാൻ പറയുന്നു, എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യം? ഇത് ഒഴിവാക്കിയിട്ട് തീഷ്ണയിൽ പെടാതെ സുഖദുഃഖങ്ങള് ആയിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ മോചിതനായിട്ട് പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതായിരുന്നു? ശ്ലോകം 7. 7-ാമത്തെ ശ്ലോകം. മാമേ വാംശോ ജീവലോകെ ജീവഭൂത സനാതന
മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസാനി കർഷതി. കർഷതി. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി ഏതാണ്? ഭഗവാന്റെ പേര് അഗ്നിയുടെ വൈശ്വാനര അഗ്നി അല്ലെ. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. മൂന്ന് ലോകം അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പറഞ്ഞോ. സർവശ്രേഷ്ഠനാണ്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. ലോകരിലും വേദങ്ങളിലും പരമപുരുഷൻ അതിനാൽ അറിയപ്പെടുന്നു. അതായത് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് അല്ലെ. ക്ഷരം എന്ന് വെച്ചാല് ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ളത്, നശിക്കുന്നതും നശിക്കാത്തതും, ഇതിനൊക്കെ അതീതനാണ്. സർവശ്രേഷ്ഠനുമായതുകൊണ്ട് എന്ത് ചെയ്യാണ്? ലോകരും വേദങ്ങളും തന്നെ ഭഗവാൻ എന്ത് വിളിക്കാണ്? പുരുഷോത്തമൻ എന്ന് പറയുകയാണ്. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ.